നമസ്കാരം. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസം 16-ാം തീയതി ചൊവ്വാഴ്ച ഇന്ന് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 1-2 വാർത്താ അറിയിപ്പുകളാണ് ഇപ്പോൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുവാൻ പോകുന്ന. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിലവിലുള്ള റേഷൻ കട കുറച്ചും കൂടി വികസിപ്പിച്ചുകൊണ്ട് കുറച്ചുകൂടെ സേവനങ്ങൾ നമ്മൾക്ക് നൽകുവാൻ വേണ്ടി കെസ്റ്റോൾ പദ്ധതി നിലവിൽ വന്നിരിക്കുകയാണ്. കെസ്റ്റോൾ പദ്ധതിയിൽ ആദ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ 108ഓളം റേഷൻ കടകളാണ് കെസ്റ്റോൾ ആക്കിയിട്ട് മാറ്റാൻ പോകുന്നത്. കെസ്റ്റോൾ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി നിലവിൽ 850ഓളം റേഷൻ കട ഉടമകൾ തയ്യാറായിട്ടുണ്ട്. കെസ്റ്റോൾ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് 10,000 രൂപ വരെ ബാങ്ക് ഇടപാടും റേഷൻ കടയിൽ നിന്നും നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ ചോട്ടു ഗ്യാസ്, അതുപോലെ തന്നെ മിൽമയുടെ കാലാവധി കൂടിയ ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ലും വാട്ടർ ബില്ലും ഒക്കെ അടക്കാൻ സാധിക്കും അവിടെ നിന്നുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ശബരി ഉൽപ്പന്നങ്ങളും അവിടെ നിന്ന് ലഭിക്കും. അതായത് സബ്സിഡി ഒക്കെ ഉണ്ടാവും ഈ ഓരോ ഉൽപ്പന്നങ്ങൾക്കും. ഇത്രയും കാര്യങ്ങളാണ് കെസ്റ്റോൾ വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ ഇപ്പോൾ നിലവിൽ. അടുത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ SSLC +2 പരീക്ഷാ ഫലത്തിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. SSLC പരീക്ഷാ ഫലം മെയ് 20-ാം തീയതിയും പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം മെയ് 25-ാം തീയതിയും പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 4,19,369 റെഗുലർ വിദ്യാർത്ഥിനികളും 192 പ്രൈവറ്റ് വിദ്യാർത്ഥികളുമാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതിയത്. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലത്തിനായി കാത്തിരിക്കുന്ന കുട്ടികളുടെ എണ്ണം 4,42,062 വിദ്യാർത്ഥിനികളാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ 1-ാം തീയതി സംസ്ഥാനത്ത് സ്കൂൾ പ്രവേശനോത്സവം നടക്കുന്നതായിരിക്കും. സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസമേകുവാൻ വേണ്ടി തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡ് ഇന്നലെ നിലവിൽ വന്നിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. പദ്ധതിയിലുള്ളവർക്കും അതുപോലെ തന്നെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള ആളുകൾക്കും രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾക്ക് മാത്രമേ ക്ഷേമനിധിയിൽ അംഗത്വം ലഭിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്യുന്ന ഓരോ തൊഴിലാളിയും പ്രതിമാസം അടക്കുന്ന 50 രൂപയിൽ വംശാദായത്തിന് തുല്യമായിട്ടുള്ള തുക നിങ്ങൾക്ക് പെൻഷനായിട്ട് ലഭിക്കും. ഇങ്ങനെ നിങ്ങൾ അടക്കുന്ന തുക നിങ്ങളുടെ മക്കളുടെ വിവാഹ ധനസഹായത്തിനും അതുപോലെ തന്നെ പഠന ധനസഹായത്തിനും വേണ്ടി ചിലവഴിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഡെയിലി ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാൻ വേണ്ടി ദയവായി നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ തത്സമയം നിങ്ങൾക്ക് നമ്മളിടുന്ന എല്ലാവിധ വാർത്തകളും മറ്റു വാർത്തകളും ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഫസ്റ്റ് കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പെൻഷൻ വിവരങ്ങളും അതുപോലെ തന്നെ മറ്റു വാർത്തകളൊക്കെ തത്സമയം നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വാർത്ത അപ്ഡേറ്റുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം.